ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇനി ഞാൻ പോകുന്നതെന്ന് വെച്ചാൽ ഇതുപോലെ കേടായ LED ലൈറ്റ് എങ്ങനെ ശരിയാക്കി എടുക്കുക എന്നുള്ളതാണ്. അപ്പൊ നിങ്ങൾ വീഡിയോയിലേക്ക് ഒന്ന് പോയിട്ട് വരൂ. അപ്പൊ നമുക്ക് ആദ്യമേ തന്നെ ബൾബ് അയച്ചെടുക്കാം. ഇതിൽ നിന്നുള്ള വയറ് പിടിപ്പിച്ചിട്ട് നമുക്ക് LED ലൈറ്റും അയച്ചെടുക്കാം. ഇതിനകത്ത് പവർ സപ്ലൈ ബോർഡ് നമുക്ക് അയച്ചെടുക്കാം. ഇനി ബാക്കി സെറ്റ് ചെയ്യാൻ നോക്കാം. ഇതിന്റെ പ്രത്യേകത എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു സർക്യൂട്ട് ഫുള്ള് ഈ ഒരു IC-യിലാണ് വർക്ക് ചെയ്യുന്നത്. അതുകൊണ്ട് നമുക്ക് ഇതിന്റെ ആവശ്യമില്ല. ഇതിനകത്ത് ന്യൂട്രലും ലൈനും ഉണ്ട്. ഇതിലാണ് നമ്മൾ കണക്ട് ചെയ്യാൻ പോകുന്നത്. അപ്പം നമുക്ക് ഹീറ്റ് സിങ്കിലേക്ക് ഈ ലൈറ്റ് ഫിക്സ് ചെയ്യാം. അപ്പം നമ്മൾ ഫിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ സോൾഡർ ചെയ്യാൻ പോകണം. ഈ സെൻറ്ററിലെ ഹോളിൽ കൂടെ ഇറക്കിയാലേ നമുക്ക് ബൾബിനകത്തോട്ട് പോറ്റും. ഓക്കെ, നമുക്കിത് ബൾബിൻ്റെ അളവിന് ഇച്ചിരി കൂടെ ഇട്ട് സോൾഡർ ചെയ്യുന്ന പരുവത്തിനനുസരിച്ച് നമുക്ക് വയറ് കട്ട് ചെയ്തെടുക്കാം. നമുക്കിതിൻ്റെ സ്ലീവ് നീക്കം ചെയ്യാം. ഇങ്ങനെ പിരിച്ചുവിടും. ലെഡ് സോൾഡർ ചെയ്തു. ഓക്കെ, അപ്പം നമുക്കിതിൻ്റെ അറ്റം ഇതുപോലെ പെട്ടെന്ന് കയറി പോകുന്ന രീതിയിൽ ഷേപ്പ് ആക്കിയെടുക്കാം. പെട്ടെന്ന് കയറി പോകാൻ വേണ്ടി നമുക്ക് ഇവിടെ അത് ഷേപ്പാക്കി കട്ട് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നമുക്കിത് ഇതിനകത്തൂടെ കയറ്റി. അപ്പൊ രണ്ടുപേരും മേളിൽ കയറി വന്നിട്ടുണ്ട്. അപ്പൊ നമുക്കിത് ഇങ്ങനെ ഒന്ന് ബെൻഡ് ചെയ്ത് കൊടുക്കണം. ഇത് ബെൻഡ് ചെയ്തിട്ട് നമുക്കിനി ലെഡ് വെച്ച് ഇത് ഫില്ല് ചെയ്യാം. നമ്മളിതിൻ്റെ സൈഡെല്ലാം ക്ലീൻ ചെയ്യണം. അപ്പൊ നമ്മുടെ ഫ്രണ്ട് എല്ലാം റെഡി ആയിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഇത് അടച്ചു വെക്കാം. ഓക്കെ, അപ്പൊ നമ്മുടെ LED ബൾബ് റെഡി ആയിട്ടുണ്ട്. നമുക്കിതൊന്ന് കത്തിച്ച് നോക്കിയാലോ. അപ്പൊ അടിപൊളിയായിട്ട് കത്തുന്നുണ്ട്. അപ്പൊ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക. പിന്നെ എല്ലാവരും കമന്റ് ചെയ്യാൻ മറക്കല്ലേ. അപ്പൊ നമ്മുടെ അമ്പടി സിനിമയ്ക്കകത്ത് പോലെ ഒന്ന് ചെയ്ത് നോക്കിയല്ലോ.